हाय फ्रेंड्स वेलकम बैक टू माय चैनल इन या वन ना वीटल गार्डन का अब एल वीडियो इष्टपूर्ण विचार इष्टपेटा लाइक शेयर कमेंट सब्सक्रैबी सब्सक्रैबान मरकृत अब नमुक वीडियोलोटा अब ना वीडे फ्रंटिले इन अरिकापाम ट्री आदमी सैडल कुरे वेर्टिकलस इंटे अपुर षोपाटो अब अगर टांगूं क्यों सैडल का नाम अपुर सैडल और पाम ट्री उपे कुरे वेर्टिकल इतने हांग इन ग्रिलिंग हांग अब ना वीटल कैरब आदमी तेज ई वेर्टिकल प्लांस ना गेट वरुद नम्मला गेट कई वरिद्ध मदल ना रूबी ग्रासी प्लांस वेर्टिकल कलर अब इोले कलर का हाईलाइट नंगो ना मदल मिलते इन कुरे चेड़ वे इतर सिंगोणिय प्लान इन सेंट्रल पिंक लाइन कूड़ें कुछ कोलियस चेड़ी वैचे पिंक ग्रीन वैचे अब मेरून षेडे मिक्सड षेडूडे नाम अपर सैड मदल मिलते ना कुछ पत्मणिमुला वैचे ना वेल स्थल अब ई पत्मणिमुला ना वो वेल स्थल वे श्रद्धि ना पूटिट वरू ना गेटिटी अड़ता कलाती मेको प्लानस नंगर प्लानाणी मिल हांगिटे क्रीपिंग इंजस निकाइट वन ना हेलती लीव्स ना भंगी का कलाती षेडाण പിന്നെ ഇതിന്റെ അപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു ഷെഫ്ലോറ പ്ലാന്റും കൂടി ഉണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് പിന്നെ ഇങ്ങനെ ഒരു ഫിലോഡെൻഡ്രോണ്ടൽ പ്ലാന്റും കൂടി ഉണ്ട് നമ്മൾ പിവിസി പൈപ്പിൽ കയർ ചുറ്റിയിട്ട് അയിമ കൂടി പടർത്തിക്കാനാണ് ചെയ്തിട്ടുള്ളത് പിന്നെ നമ്മുടെ വീടിന്റെ സൈഡൊക്കെ നമ്മൾ ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടെ നല്ല വെയിൽ തട്ടാത്ത ചെടികളാണ് വെച്ചിട്ടുള്ളത് ഇതുപോലെ അങ്ങനെ ഗ്രിൽ ചെയ്തിട്ട് ഹാംഗ് ചെയ്തു വെച്ചിരിക്കുകയാണ് അഗ്ലോണിമ ലിപ്സ്റ്റിക് അതുപോലെ സിംഗോണിയത്തിന്റെ പ്ലാന്റ്സ് ഒക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് പിന്നെ ഫിലോഡെൻഡ്രത്തിന്റെ വേറൊരു ഐറ്റം ആണ് ഇത് ഇത് നമ്മൾ കയർ വെച്ചിട്ട് ഇങ്ങനെ പടർത്തിയിരിക്കുകയാണ് പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ മുന്നേ എപ്പോഴും കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് പക്ഷേ ഇതിന്റെ പേര് എനിക്ക് അറിയില്ല നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ട്ടോ പിന്നെ ഇത് സ്റ്റാർ ലീഫ് പ്ലാന്റ് ആണ് ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട് പിന്നെ ഇവിടെ കുറേ കളറിലുള്ള റോസ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു ഇപ്പോ ഫ്ലവേഴ്സ് ഒന്നും ഇല്ല അതിലെ പിന്നെ നമ്മൾ പല കളറിലുള്ള ആന്തോറിയൻ ചെടികളാണ് വെച്ചിട്ടുള്ളത് ഇതിന് വളരെ നമ്മൾ ഉള്ളിത്തൊലി എണ്ണ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഉള്ളിത്തൊലി ഇട്ടാ നല്ലതാണ് നല്ല ഫ്ലവേഴ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും എല്ലാത്തിനും നല്ലതാണ് അതുപോലെ മുട്ടന്റെ തൊലിയൊക്കെ ഇതിനെ പൊടിച്ചിട്ട് കൊടുത്താൽ നല്ലതാണ് ട്ടോ പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു തിക്ക് ആയിട്ട് വന്നിട്ടുള്ള ഒരു അരേലിയ പ്ലാന്റും കൂടി ഉണ്ട് പിന്നെ അലോക്കേഷ്യ പോളിന്റെ ഒരു പ്ലാന്റ് ഉണ്ട് ഇവിടെ അത് നല്ല നീളത്തിലുള്ള ലീഫ് ലൈനെ കിട്ടിയിട്ടുണ്ട് പിന്നെ നമ്മൾ ഹാംഗിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളത് സ്പൈഡർ പ്ലാന്റ് അതുപോലെ ഹെമിഗ്രാപിക് കൊളറാട്ട
ഈ ഒരു പ്ലാന്റ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് അല്ലാതെയും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ ഹാങ്ങിങ് ആയിട്ട് ചെയ്തിട്ടുള്ള വാൻഡ്രേഞ്ചിയും ഉണ്ട്, അതുപോലെ ഓർക്കിഡ് ഉണ്ട്, പിന്നെ നമ്മളെ ക്രീപ്പിംഗ് ചാർലി, പിന്നെ എപ്പീഷ്യ, അങ്ങനെ കുറേ പ്ലാന്റ്സുകളുണ്ട്. എപ്പീഷ്യൻ്റെ പല തരത്തിലുള്ള ടൈപ്സും ഉണ്ട് കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എപ്പീഷ്യ പോലത്തെ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഹാങ്ങിങ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ അടുത്തടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഗാർഡന് നല്ലൊരു ഷോ ആണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കും, നമ്മുടെ ഗാർഡൻ നല്ലൊരു കളർഫുള്ളായി തോന്നിപ്പിക്കൂട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ മതിലിൻ്റെ മുകൾ വശത്തും കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കമ്പി അടിച്ചിട്ടാണ് നമ്മൾ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ ഓർക്കിഡുകളുണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡുകൾ. പിന്നെ നല്ല ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പിങ്ക് ഷെയ്ഡും അതുപോലെ മിക്സഡ് പിങ്കും വൈറ്റും മിക്സഡ് ആയിട്ട്, അതുപോലെ യെല്ലോ കളർ, അങ്ങനെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. വാൻഡ്രിഞ്ചുവിൻ്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടത്. പിന്നെ നമ്മൾ പല കളറിലുള്ള പോപ്പി ചെടികളാണ് വെച്ചിട്ടുള്ളത്. വൈറ്റ് ഉണ്ട്, അതുപോലെ ഓറഞ്ച് ഉണ്ട്, പിന്നെ റെഡ്, പിന്നെ അതുപോലെ പിങ്കും വൈറ്റും കൂടി ഉള്ളൊരു ഷെയ്ഡാണ് ഇത്. നല്ലൊരു ഭംഗിയുള്ള കളറാണ്. പിന്നെ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പോപ്പി ചെടി തന്നെയാണിത്. പിങ്ക് കളറാണ്, നല്ലൊരു ഭംഗിയാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ചുമരിൽ രണ്ട് സൈഡിലും റൂബി ഗ്രാസ് കൊടുത്തിട്ട് സെൻട്രിൽ കൂടെ ബോർഡർ ഗ്രാസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എപ്പീഷ്യൻ്റെ വേറെയും കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അഗ്ലോണമിയിൽ കുറേ ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ എല്ലാ ചെടികളും നോക്കി നടത്തേണ്ട ഉമ്മി പിങ്ങോടിയാണ്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഐഡിയാസാണ് മുഴുവൻ. അപ്പോൾ ഓരെ നന്നായിട്ട് കെയർ ചെയ്യട്ടോ. ഓർ നന്നായിട്ട് കെയർ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ ഓരോ ചെടികൾക്ക് നല്ല ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് നല്ല ആവശ്യമായിട്ടുള്ള വളവും അതിനനുസരിച്ചുള്ള കെയറിങ്ങും കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടികൾ നല്ല രീതിയിൽ വളരുള്ളൂ. പിന്നെ ചില ചെടികൾക്ക് നല്ല വെള്ളം ആവശ്യമുള്ള ചെടികളുണ്ടാവും, ചില ചെടികൾക്ക് വലിയ വെള്ളം ആവശ്യമില്ലാത്ത ചെടികളുണ്ടാവും. അതുപോലെ വെയിലിൻ്റെ കാര്യത്തിലായാലും വെയിൽ ആവശ്യമുള്ള ചെടികളും വെല്ല ആവശ്യമില്ലാത്ത ചെടികളും ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ കൊണ്ടുവരക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ചെടികൾ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. ഇനിയും കുറേ പ്ലാന്റ്സുകൾ കാണിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു പാർട്ടായിട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ.